ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സെൻറ്റാർ മെക്ടെക്. നമ്മുടെ വണ്ടി ഞാൻ ശരത്ത്, തൃശ്ശൂർ. ഗഡിയോളെ ഏതാ വണ്ടി എന്ന് മനസ്സിലായില്ലേ? സ്റ്റിയറിംഗ് വീലും മാറ്റാണ്ട് തപ്പി നടക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഏകദേശം പണികൾ അവസാനിച്ചു. ഇത് ടെസ്റ്റിന് തിങ്കളാഴ്ച ടെസ്റ്റിനുള്ള പുറപ്പാടാണ്. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ടെസ്റ്റിനുള്ള പുറപ്പാടാണ്. ഒന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരട്ടാ. മൂപ്പരാൾ ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഒരു റീസ്റ്റോറേഷൻ്റെ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ ഒന്ന് ചെറുതാക്കിയിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഈ വണ്ടി എടുത്തത് ഏകദേശം 6 മാസമായി. 6 മാസം ആയി ഈ വണ്ടി എടുത്തിട്ട് ഓരോ പണികളും കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോഴാണ് കഴിഞ്ഞത്. ഫിനിഷിങ് വർക്ക് കഴിഞ്ഞത് ഇപ്പോഴാണ്. അപ്പോൾ പാച്ച് വർക്ക് കംപ്ലീറ്റ് പാച്ച് ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് പാച്ച് നല്ല രീതിയിൽ തീർത്തിട്ടുണ്ട്. വണ്ടി ഏകദേശം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം ഷേപ്പുള്ള വണ്ടിയായിരുന്നു. എന്നാലും നല്ല രീതിയിൽ പാച്ച് ഉണ്ടായിരുന്നു. കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ മുമ്പത്തെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ പാച്ച് കംപ്ലീറ്റ് തീർത്ത് പെയിൻറ്റിങ്, മെക്കാനിക്കൽ വർക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയണത്, ഇതിൻ്റെ എൻജിന് ഒരു കുഴപ്പം നിലവിൽ ഉണ്ടായിരുന്നില്ല. മെക്കാനിക്കൽ ഭാഗങ്ങൾ, സസ്പെൻഷൻ സാധനങ്ങളൊക്കെ A to Z ഞാൻ അഴിച്ച് പണിതു. സ്റ്റിയറിംഗ് ബോക്സ് ഞാൻ അഴിച്ച് പണിതിട്ടുണ്ടായിരുന്നു. ഗിയർ ബോക്സിന് ഷിഫ്റ്റ് ഷാഫ്റ്റിൻ്റെ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിൻ്റെ ഇതിൻ്റെ ഒരു സെക്കൻഡ്സ് പവർ ബ്രേക്ക് മേടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്, ഈവൻ പരമാവധി നെറ്റ് ബോൾട്ടുകളെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഒക്കെ പുത്തനിടാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ എൻജിൻ സൈഡിലാണെങ്കിങ്ങനെ വാട്ടർ പമ്പ്, ടൈമിംഗ് ബെൽറ്റ്, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ഇഗ്നീഷൻ കോയിൽ, അതുപോലെ തന്നെ ഫ്യൂവൽ പമ്പ്, ഈ സാധനങ്ങളൊക്കെ ഞാൻ നല്ല പുതിയ സാധനം മേടിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഹെഡ്ലൈറ്റ് നമ്മൾ യുനോൻ്റെ നമ്മുടെ ഇത് മാരുതി 800-നും കമ്പനി പറഞ്ഞ ഹെഡ്ലൈറ്റ് അല്ല, ഇത് ഐഷറിന് കമ്പനി പറഞ്ഞ ഹെഡ്ലൈറ്റാണ്. അങ്ങനത്തെ ഹെഡ്ലൈറ്റ് മേടിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ് സാധനങ്ങളൊക്കെ പുതിയ സാധനങ്ങളാണ് മേടിച്ച് കയറ്റിയിട്ടുള്ളത്. ഫ്രണ്ട് ബമ്പർ, ബാക്ക് ബമ്പർ പുതിയതാണ്. പിന്നെ ഇതിൻ്റെ എൻ്റയർ എല്ലാ റബ്ബർ ബീഡിങ്സ് സാധനങ്ങളൊക്കെ പുതിയത് മേടിച്ച് കയറ്റി. പിന്നെ സീറ്റ് സാധനങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചിങ്ങനെ സെക്കൻഡ്സ് സീറ്റ് എടുത്തിട്ടാണ് കയറ്റിയത്. പരമാവധി കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് സെക്കൻഡ് സീറ്റ് എടുത്ത് കയറ്റി. ഡോർ പാഡ്സൊക്കെ സെക്കൻഡ് ഹാൻഡ് ഈ സീറ്റ് മേടിച്ച വണ്ടിയുടെ തന്നെയാണ്. അത് കാരണം സീറ്റിനും കാര്യങ്ങളൊക്കെ കുറച്ച് മുഷിപ്പുണ്ട്. പിന്നെ മറ്റേ നിലവിൽ ഇത് ഡാഷ്ബോർഡ് നല്ല സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നിലവിൽ ഞാൻ എന്ത് ചെയ്തു വെച്ചിങ്ങനെ അത് ഞാൻ പെയിൻറ്റിങ് ചെയ്തു. ഡാഷ്ബോർഡ് പെയിൻ്റ് അടിക്കുമ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പ്രൈമർ മേടിച്ചിട്ട് ആദ്യം ഒരു കോട്ട അടിച്ചതിന് ശേഷം വേണം പെയിൻ്റ് അടിക്കാൻ, അല്ലെങ്കിൽ അത് പൊളിഞ്ഞ് പോരും. പിന്നെ മിറർ സാധനങ്ങൾ, മുകളിലത്തെ റൂഫ് സാധനങ്ങളൊക്കെ ന്യൂ മോഡൽ വണ്ടിയുടെ വെച്ചു. കാരണം ഈ വണ്ടിയിൽ AC നിലവിലില്ല. AC കയറ്റുമ്പോഴേക്ക് തണവ് കിട്ടാൻ വേണ്ടിയിട്ട്, ചൂട് കുറയാനും കുറച്ചും കൂടി നല്ലതാവും. ഇത് മാറ്റ് സാധനങ്ങളൊക്കെ പുതിയത് ഇട്ടിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് സാധനങ്ങളൊക്കെ പുതിയതാണ്. ഇനി ഇവിടെ ഒരു കൺസോൾ വെക്കണം. നിലവിൽ കൺസോൾ നല്ലത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഞാൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരു ടെസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഈ വണ്ടി പണിതിട്ടുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കംഫർട്ടായിട്ട് എവിടെയും വഴിയിൽ കിടക്കാണ്ടിരിക്കാനും കുറേ കാലത്തേക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ടിരിക്കാനും ഒരു ഡ്രീം പ്രോജക്റ്റ് പോലെ പണിതതാണ്. പക്ഷേ ഈ സാധനം എന്ന് പറയണത്, ഇനിയിപ്പോൾ ഒരാൾ ഇങ്ങനൊരു വണ്ടി പണിയണം, ഞാൻ 50,000 രൂപ ഈ പണിക്കാശൊക്കെ കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ വണ്ടിയുടെ പണി ഏറ്റെടുക്കില്ല. കാരണം വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് മനസ്സിലായത് ശരിക്കും ഒരു വണ്ടി പണിയുടെ എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് ഇമാതിരി ആക്കി എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതിനായിട്ടും ഭേദം സത്യം പറഞ്ഞു വെച്ചാൽ ഇതൊക്കെ സ്ഥിരം പണിയാണ്. എല്ലാ പണികളുള്ള വർക്ക്ഷോപ്പിൽ ഏൽപ്പിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ 3 ഇരട്ടി കാശ് ചിലവാകും. പക്ഷേ ഞാൻ പറയാണ്, കുറച്ചും കൂടി എളുപ്പം അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. റേഡിയേറ്റർ സാധനങ്ങളൊക്കെ നമ്മൾ പുതിയതാണ്. പുതിയതെന്ന് പറഞ്ഞാൽ സെക്കൻഡ്സ് തപ്പിയെടുത്തു. പക്ഷേ സെക്കൻഡ് ആയാലും പൊളിക്കുന്ന വണ്ടിയുടെ പുതിയത് മേടിച്ച് വെച്ച സാധനം അവർ മേടിച്ച് വെച്ച കാരണം നമ്മൾ എടുത്തു. വീൽ റിമ്മ് സാധനങ്ങളൊക്കെ സെക്കൻഡാണ്, എന്നാലും നമ്മളത് പെയിൻ്റ് അടിച്ച് കാര്യങ്ങളുണ്ട്. ടയർ സെക്കൻഡാണ്, ടയറിന് പുതിയത് എടുക്കണം. അതുപോലെ തന്നെ പേപ്പർ നിലവിൽ
2026 വരെ ടാക്സ് ഉള്ള വണ്ടിയാണ്. 26-25 വരെ ടാക്സ് ഉള്ള വണ്ടിയാണ്. ടെസ്റ്റ് നമ്മളിപ്പോൾ ഈ മറ്റേ ഏപ്രിൽ 25 ടെസ്റ്റ് കഴിയും. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇത് നോക്കണ്ട, കാരണം ഇപ്പോൾ നമ്പർ പ്ലേറ്റ് മേടിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇവിടെ സിൽവർ ടോൺ ആയിരുന്നു. അപ്പോൾ ആ സിൽവർ ടോൺ അടിച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് കിട്ടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാരണം ആ സിൽവർ ടോൺ മാറ്റി നമ്മൾ ബ്രഷ് വെച്ചിട്ട് പെയിൻ്റ് അടിച്ചാണ് കാണുന്നത്. പിന്നെ ഈ വക ലൈറ്റുകളൊക്കെ പുത്തനാട്ടോ, ഈ വക ലൈറ്റുകളൊക്കെ പുത്തനാണ്. പിന്നെ എന്താ പറയുക, ബ്രേക്ക് ഷൂ, ബ്രേക്ക് പാഡ് സാധനങ്ങളൊക്കെ നല്ലത് നോക്കിയിട്ട് മേടിച്ചിട്ടിട്ടുണ്ട്. മിറർ എനിക്ക് ടൈപ്പ് 1-ൻ്റെ കിട്ടിയില്ല. അപ്പോൾ നിലവിലുള്ള മിറർ ടൈപ്പ് 2-ൻ്റെ മിററാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൻ്റെ അവിടുത്തെ ഇൻഡിക്കേറ്റർ ലെൻസ് ലൈറ്റും സാധനങ്ങളും ഫുൾ സെറ്റ് പുതിയതാണ്. അതല്ലാണ്ട് ഗ്ലാസ് മാത്രമല്ല, ഈ ഇൻഡിക്കേറ്റർ ആയാലും ഫുൾ സെറ്റ് പുതിയതാണ്. പിന്നെ ഈ വണ്ടി പണിയുമ്പോൾ എനിക്ക് ബാക്കിലത്തെ മാരുതി എന്ന് പറഞ്ഞൊരു എംബ്ലം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഹിന്ദിയിൽ എഴുതിയത്. പക്ഷേ എൻ്റെ ഒരു ആന മണ്ടത്തരം കൊണ്ട് ആ ഹിന്ദിയിൽ എഴുതിയിട്ടുള്ള നമ്പർ പ്ലേറ്റ് ഇത് ഞാൻ ക്ലിയർ ആ സാധനം പേപ്പർ ക്വാളിറ്റി സാധനമായിരുന്നു. അത് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ക്ലിയർ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അത് എനിക്ക് അറിയേണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒട്ടിച്ചു. എന്തുണ്ടായി വെച്ചിങ്ങനെ ആ സാധനം വണ്ടി കുളിപ്പിച്ചപ്പോൾ ആ സാധനം പൊളിഞ്ഞു പോയി. പിന്നെ നമ്മുടെ ഈ റൂഫിൻ്റെ ഈ സാധനങ്ങളൊക്കെ പുത്തനാണ് കേട്ടോ. ഇതൊക്കെ പുതിയതാണ്. പിന്നെ വൈപ്പർ ആം പുതിയതാണ്. പിന്നെ ഈ സാധനം ഈ ലോഗോ മറ്റേ പുതിയതാണ്. നിലവിൽ ഇതിൻ്റെ ഔട്ടർ സാധനം പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പഴയതുമ്പോഴേക്ക് തന്നെ സൂട്ടാക്കി എടുത്തു. ഇപ്പോൾ ഈ സാധനം പുതിയതെന്ന് പറയുമ്പോൾ മേടിക്കാൻ കിട്ടണത് ലോ ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ സെൻട്രലത്തെ ഭാഗം മാത്രം നമ്മുടെ പാച്ച് വർക്കർ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇത് ടെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പണിതിട്ടുള്ള പണിയല്ല. ടെസ്റ്റ് കിട്ടണമെങ്കിൽ ഇത്ര പണിയൊന്നും പണിയേണ്ട ഒരു ആവശ്യമില്ലാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടെസ്റ്റ് കിട്ടേണ്ട ആൾക്കാർക്ക്, ടെസ്റ്റ് കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക്. പക്ഷേ ഇത് നമ്മൾ എന്താ പറയുക, ഒരുപാട് കാലം യൂസ് ചെയ്യണം. അതല്ലെങ്കിൽ ഇത് ഞാൻ ആർക്കെങ്കിലും കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു ആൻറ്റിക് പീസായിട്ട് കൊണ്ട് നടക്കണം എന്നുള്ള രീതിയിൽ പണിതിട്ടുള്ള വണ്ടിയാണ്. ഇനി ഈ വണ്ടിയുടെ പണികളും കാര്യങ്ങളൊക്കെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 10-23 വീഡിയോസ് ഓൾറെഡി ഈ വണ്ടീനെ ചുറ്റിപ്പറ്റിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈപ്പർ ആംസ് നമ്മൾ കൊടുത്തിട്ടുള്ളത് വേറെ ഒരു മോഡലാണ്. വൈപ്പർ ആം 2 കൊടുത്തിട്ടുള്ളത് 1987 മോഡൽ വണ്ടി ആണ്. 86 ഇറങ്ങി 87 മോഡലിൽ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഈ വണ്ടിക്ക് ഒറിജിനൽ ഉണ്ടാകുന്നത്, ആ ഒറിജിനലിൽ കിട്ടുന്നത് മൊത്തം ഞാൻ മേടിച്ചിട്ടുണ്ട്. കിട്ടാത്ത ചെറിയ സാധനങ്ങൾ പിന്നെ മാർഗമൊന്നുമില്ല, നമ്മൾ ലോക്കൽ സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട്. അന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അതിൻ്റെ മിറർ വേണമെന്ന്. പക്ഷേ നടപടി അതിൽ കിട്ടിയില്ല. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരന്മാരുടെ കയ്യിൽ വീടിൻ്റെ അടുത്ത് ഇനി ഏതെങ്കിലും ഷോപ്പിലേക്ക് പോകുമ്പോൾ ആ ടൈപ്പ് 1-ൻ്റെ മിറർ വല്ലയിടത്ത് കിട്ടുമെന്ന് വെച്ചെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഞാൻ എവിടെയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് സാധനം മേടിച്ചോണ്ട്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമില്ലാന്ന് തോന്നിക്കഴിഞ്ഞു വെച്ചാൽ ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കാണാം. ഇപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇതിൻ്റെ പൈസ ഞാൻ ഓരോന്നോരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് കൂട്ടി നോക്കിയിട്ടില്ല. കാരണം കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു അന്തമില്ലാത്ത കൂട്ടലാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നീട് എനിക്ക് ഇതുമ്പോൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നില്ല എന്നൊരു തോന്നൽ. അതുകൊണ്ട് കൂട്ടി നോക്കിയിട്ടില്ല. എന്തെങ്കിലും ഒരു കാലഘട്ടത്തിൽ കൂട്ടി നോക്കേണ്ട അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ആ റേറ്റ് അറിയിക്കാം. അണ്ടർബോഡി സാധനങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പെയിൻ്റ് അടിച്ച് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. മഡ് ഫ്ലാപ്പ് മാരുതി ഒറിജിനൽ ജെന്യുവിൻ മഡ് ഫ്ലാപ്പാണ്. അന്നത്തെ കാലത്ത് ഇറങ്ങിയിട്ടുള്ള അതേ മഡ് ഫ്ലാപ്പ് നമുക്ക് ബൂട്ട്മോ സൈറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ KH 3737 എന്ന് പറയുന്ന വണ്ടി 2 ദിവസത്തിനുള്ളിൽ ടെസ്റ്റ് എടുക്കാൻ പോവാണ്. ടെസ്റ്റിന് വേണ്ടിയിട്ട് അല്ല പണിതിട്ടുള്ള എങ്കിലും എന്തെങ്കിലും ഒരു കാരണവശാൽ ഫെയിലിയർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിന് കുറച്ച് സാധനങ്ങളൊക്കെ കാര്യങ്ങൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടല്ല, കുറച്ച് കിട്ടാത്ത സാധനങ്ങൾ വരുന്നുണ്ട്. അത് ഫിറ്റ് ചെയ്യാൻ വരുന്നവർക്ക് ഓർഡർ ചെയ്തിട്ട് വരുന്നവർക്ക് നമ്മൾ ഫിറ്റ് ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും ഇത്ര നാൾ ഈ വണ്ടിയുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഈ വണ്ടിയുടെ കുറച്ച് വീഡിയോകളുണ്ട്. നമ്മളൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എന്താവും ഏതാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരി എന്ന് വെച്ചിങ്ങനെ.